4 സെൻറ് 650 ലിങ്ക്സ് ലാൻഡിൽ 2200 സ്ക്വയർ ഫീറ്റിൻ്റെ 4+ യൂട്ടിലിറ്റിയാണ് ഇന്ന് നമ്മൾ കാണാൻ വന്നിട്ടുള്ളത്. വീട് വരുന്നത് പുക്കാട്ടുപടിയിലാണ്. പുക്കാട്ടുപടി ജംഗ്ഷനോട് വളരെ അടുത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എറണാകുളം പെരുമ്പാവൂർ ബസ് റൂട്ടിൽ നിന്നും തൊട്ടടുത്തായിട്ടൊരു വില്ലയുടെ അകത്താണ്. അപ്പോൾ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇവിടെ നിന്ന് കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് നമുക്ക് ഈസി ആയിട്ട് പോകാവുന്നതാണ്. എറണാകുളം പെരുമ്പാവൂർ ബസ് റൂട്ട് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ നമുക്ക് എറണാകുളം ഭാഗത്തേക്കും ഈസി ആയിട്ട് പോകാൻ പറ്റും, പെരുമ്പാവൂർ ഭാഗത്തേക്ക് പോകാൻ പറ്റും, ആലുവ തൃപ്പൂണിത്തുറ ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റുന്ന നല്ലൊരു ലൊക്കേഷനാണ്. തൊട്ടടുത്തായിട്ട് രാജഗിരി ഹോസ്പിറ്റലുണ്ട്, അതുപോലെ തന്നെ സമരജിൻ ഹോസ്പിറ്റലുണ്ട്. നല്ല ഇൻ്റർനാഷണൽ സ്കൂളുകളൊക്കെ ഉള്ള നല്ലൊരു ഏരിയയിലാണ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ കാഴ്ചയിലേക്ക് വരാം. മെയിൻ റോഡിൽ നിന്നും കടന്നു വരുന്ന വീതിയുള്ള റോഡിന് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നല്ല ടെക്സ്ചർ വർക്കൊക്കെ കൊടുത്തിരിക്കുന്ന മതിൽ കൊടുത്തിട്ടുണ്ട്, പില്ലറിൽ ലൈറ്റ് കൊടുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. വലിയ ഗേറ്റാണ് വന്നുള്ളത്, CNC കട്ടിങ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ കോമ്പൗണ്ടിനകത്തേക്ക് വരാം. വലിയൊരു വാഹനം ഈസി ആയിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് കോമ്പൗണ്ടിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡോറ് തുറന്നാലും ഫ്രീ ആയിട്ട് ഇറങ്ങി വരാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ടൈലാണ് വന്നുള്ളത്. ആർട്ടിഫിഷ്യൽ ഗ്രാസിൻ്റെ ഡിസൈനിൽ മാത്രം മാറ്റം കൊടുത്തിട്ടുണ്ട്. കണ്ടു മറന്ന ഡിസൈനിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിസൈൻ കൊടുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഫ്രണ്ടിലായിട്ട് കിണർ വരുന്നുണ്ട്, വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് നല്ലൊരു കിണർ വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് വരേണ്ടതുണ്ട്, ആ ഭാഗത്തേക്ക് ഒന്ന് വരാം. ഇവിടെയും വലിയൊരു വാഹനം പാർക്ക് ചെയ്യാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈസി ആയിട്ട് കോമ്പൗണ്ടിനകത്ത് 2 വലിയ വാഹനങ്ങൾ ഈസി ആയിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് പടിഞ്ഞാറ് ഭാഗമാണ്. അപ്പോൾ ഈ ഭാഗം പടിഞ്ഞാറ് ഭാഗം വരും, ഇത് വടക്ക് ഭാഗം വരും. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ്. ഇനി നമ്മൾ വീടിനകത്തേക്ക് കയറുവാണ്. സിറ്റൗട്ട് കൊടുത്തിരിക്കുന്നത് ഗ്രാനൈറ്റിൽ തന്നെയാണ്. നല്ലൊരു സിറ്റൗട്ട് കൊടുത്തിട്ടുണ്ട്, നല്ലൊരു ചെയർ ഇടാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. മേലെ ഭംഗിയായിട്ട് ഇൻറ്റീരിയൽ ചെയ്തിട്ടുണ്ട്, LED ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്, നല്ലൊരു സീലിംഗ് ഫാൻ കൊടുത്തിട്ടുണ്ട്, BLDC ഫാൻ വരുന്നുണ്ട്. ലൂക്കർ എന്നൊരു കമ്പനിയുടെ ഫാനാണ് വന്നുള്ളത്. വീടിൻ്റെ ഡോറിൻ്റെ ദർശനം വരുന്നത് കിഴക്കോട്ടാണ്, സിംഗിൾ ഡോറാണ് വന്നുള്ളത്. നേരെ വീടിൻ്റെ അകത്തേക്ക് വരാം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇതിൻ്റെ ലിവിങ് സ്പേസിലാണ്. നല്ല വലിപ്പമുള്ള ഒരു ലിവിങ് സ്പേസ് കിട്ടിയിട്ടുണ്ട്. ഈ ഭാഗം വരുന്നത് നോർത്ത് സൈഡും ഈ ഭാഗം വരുന്നത് വെസ്റ്റ് സൈഡാണ്. നോർത്ത് വെസ്റ്റ് കോർണറായിട്ട് വരും. നല്ല സ്പേഷ്യസ് ആയിട്ട് ഒരു ലിവിങ് സ്പേസ് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് കോർണർ സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ലൊരു ടീ പോയിൻ്റ് കൊടുക്കാൻ നേരത്തും നല്ലൊരു ലിവിങ് സ്പേസ് നമുക്ക് സെറ്റ് ആവുന്നതാണ്. പിന്നെ ഇതിൻ്റെ മെയിനായിട്ട് ഭംഗിയായിട്ടാണ് ഇൻറ്റീരിയൽ ചെയ്തിട്ടുള്ളത്. LED ലൈറ്റുകൾ വരുന്നുണ്ട്. പ്രൊഫൈൽ ലൈറ്റ് വരുന്നുണ്ട്. ഒരു വുഡിൻ്റെ ടെക്സ്റ്റ് ആണ് ഫുള്ള് ഫോളോ അപ്പ് ചെയ്തിട്ടുള്ളത് മേലെ. പിന്നെ നല്ലൊരു ഫാൻസി ഫാൻ വരുന്നുണ്ട്. ഒരു വൈറ്റ് തീമാണ് ഫുള്ള് ഫോളോ അപ്പ് ചെയ്തിട്ടുള്ളത്. ഭംഗിയായിട്ട് ഇവിടെ ടി യൂണിറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മൾട്ടിവുഡിൽ ഭംഗിയായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഡിസൈൻ കൊടുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ധാരാളം സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. വലിപ്പമുള്ളൊരു ടി വി നമുക്ക് ഇവിടെ ഹാങ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ലൊരു ലിവിങ് സ്പേസ് കണ്ടു. ഇനി നമുക്ക് ഡൈനിങ്ങിലേക്ക് പോകേണ്ടതുണ്ട്. നേരെ ഡൈനിങ്ങിലേക്ക് വരാം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇതിൻ്റെ ഡൈനിങ്ങിലാണ്. 4 പാളി വലിയ ജനൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല സൂര്യപ്രകാശം നമ്മുടെ ഡൈനിങ് സ്പേസിലേക്ക് വരികയും ചെയ്യും. മേലെ ഭംഗിയായിട്ട് ഇൻറ്റീരിയൽ ചെയ്തിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റ് വരുന്നുണ്ട്. ആ ഫാൻ്റെ പാറ്റേൺ തന്നെ, അതേ കളർ പാറ്റേണിലുള്ള BLDC ഫാൻ കൊടുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ പ്രൊഫൈൽ ലൈറ്റ് വരുന്നുണ്ട്. LED ലൈറ്റിനോട് ചേർന്ന് തന്നെയായിട്ട് ഒരു വുഡിൻ്റെ ടെക്സ്റ്ററൊക്കെ കൊടുത്ത് ഭംഗിയായിട്ടാണ് ഇൻറ്റീരിയൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല വലിപ്പമുള്ളൊരു ഡൈനിങ് ആണ് കിട്ടിയിട്ടുള്ളത്. ഒരു 6 ചെയറിൻ്റെയോ 8 ചെയറിൻ്റെയോ ഈസി ആയിട്ട് വീഴുന്ന രീതിയിൽ നല്ലൊരു ഡൈനിങ് കിട്ടിയിട്ടുണ്ട്. ഇവിടെയായിട്ട് നല്ലൊരു വാഷ് കൗണ്ടറും നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഒരു ഗ്രാനൈറ്റിൻ്റെ മേലെ അത് പ്ലേസ് ചെയ്തിരിക്കുകയാണ്. സെറയുടെ ഫിറ്റിംഗ്സ് ആണ് വന്നുള്ളത്. താഴെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ടിലായിട്ട് PVC ലാമിനേഷൻ്റെ ഒരു വുഡിൻ്റെ ടെക്സ്റ്റ് ആണ് വന്നുള്ളത്. മിറർ വന്നിട്ടുണ്ട്. LED ലൈറ്റ് വരുന്നുണ്ട്. ടവൽ റാഡ് അടക്കം കൊടുത്തിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ താഴെയായിട്ടാണ് ഇൻവെർട്ടർ കൊടുക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുള്ളത്. ഇതിനകത്ത് നമുക്ക് ഇൻവെർട്ടർ വയ്ക്കാൻ പറ്റും. പിന്നെ താഴെ ഒരു LED സ്ട്രിപ്പ് ഓടിച്ചിട്ടുണ്ട്. ഒരു മാറ്റും കൊടുത്ത് ഭംഗിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നല്ലൊരു സ്റ്റെയറിൻ്റെ സ്പേസ് ഭംഗിയായിട്ട് വിനിയോഗിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം. കവേഡായിട്ടുള്ള ഒരു കിച്ചൺ തന്നെയാണ്. കയറി വരുന്ന എൻട്രൻസിലൊക്കെ നല്ല രീതിയിൽ പാൻൽ ചെയ്ത് ഭംഗിയാക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ കിച്ചൺ വരുന്നത് സൗത്ത് ഈസ്റ്റ് കോർണറിലാണ്. ഈസ്റ്റിലേക്കാണ് നമുക്ക് ഹുഡും ഹോബും അറേഞ്ച് ചെയ്യാനുള്ള സ്പേസ് കൊടുത്തിട്ടുള്ളത്. ഒരു L-ഷേപ്പിൽ ഗ്രാനൈറ്റ് വിരിച്ചിരിക്കുകയാണ്. താഴെ ധാരാളം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. മേലെയും ഫുള്ള് കവർ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അതെല്ലാം PVC ലാമിനേഷനാണ്. പ്രൊഫൈൽ ഹാൻഡിൽ വരുന്നുണ്ട്. BLDC ഫാൻ കൊടുത്തിട്ടുണ്ട്. ഈസ്റ്റ് സൈഡ് 3 പാളി ജനൽ, ഇത് സൗത്ത് സൈഡ്. ആ സൗത്ത് സൈഡിലും 2 പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. ഒരു ടയൽ പാറ്റേൺ ഒക്കെ ഭംഗിയാക്കി കൊടുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ചിലരുടെ 2 ടാപ്പ് വന്നിട്ടുണ്ട്, സിങ്ക് വന്നിട്ടുണ്ട്. പിന്നെ പവർ പോയിന്റ് വരുന്നുണ്ട്. ഇവിടെയായിട്ട് അക്വഗാർഡിൻ്റെ ഒരു പോയിന്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കിച്ചൺ നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് കൂടാതെ ഒരു സെക്കൻഡ് കിച്ചൺ എന്നുള്ള രീതിയിൽ, അതായത് ഒരു വർക്ക് ഏരിയ എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു വർക്ക് ഏരിയയിലാണ്. ഇവിടെ ഒരു ഗ്രാനൈറ്റ് പീസ് കൊടുത്തിട്ടുണ്ട്. ഒരു സിങ്ക് വരുന്നുണ്ട്. ഒരു ടാപ്പ് ഇനി വരാനുണ്ട്. ഫുള്ള് മറച്ചിരിക്കുകയാണ്. പോളികാർബണേറ്റ് ഷീറ്റ് വെച്ചിട്ട് മറച്ചിരിക്കുകയാണ്. അപ്പോൾ ലൈറ്റ് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ നല്ലൊരു അടച്ചുറപ്പുള്ള നല്ലൊരു വർക്ക് ഏരിയ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ആ ഭാഗം വരുന്നത് തെക്ക് പടിഞ്ഞാറ് വശമാണത്. അവിടെയായിട്ടും സ്പേസ് കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും നടാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. മെറ്റൽ വിരിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ബെഡ്റൂമിലേക്ക് പോകാം. ഇതിൻ്റെ
ഡോറുകളെല്ലാം മരം തന്നെയാണ് വന്നിട്ടുള്ളത്, കംപ്ലീറ്റ് മരം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ കയറ് വരുന്ന ആ വാതിലിൻ്റെ മേലെയായിട്ട് ഭംഗിയായിട്ട് പാനൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത് ഇതിൻ്റെ മാസ്റ്റർ ബെഡ്റൂമിലാണ്. സൗത്ത് വെസ്റ്റ് കോർണറിലാണ് ഈ ബെഡ്റൂം വന്നിട്ടുള്ളത്. ഭംഗിയായിട്ട് ഇതിൻ്റെ ഹെഡ് പൊസിഷൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എൽ ഇ ഡി ലൈറ്റിൽ കൊടുത്തിട്ടുണ്ട്, സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്, ഫുള്ള് പാനൽ ചെയ്ത് ഭംഗിയായിട്ടാണ് ജനൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ മേലെ ഭംഗിയായിട്ട് ഇൻറ്റീരിയൽ ചെയ്തിരിക്കുന്നത് അതിൻ്റെ സൈഡ് ടേബിളിൽ നിന്ന് മേലേക്ക് പോകുന്ന രീതിയിൽ ഇൻറ്റീരിയൽ ചെയ്തിട്ടുണ്ട്. സീലിംഗ് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്, നല്ലൊരു ഫാൻ കൊടുത്തിട്ടുണ്ട്, ഭംഗിയായിട്ട് ഇവിടെ കബോർഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ഡ്രസ്സിംഗ് ടേബിളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നീളം വരുന്നത് ഏകദേശം 13 അടി നീളം വരുന്നുണ്ട്, 11 അടിയോളം വീതിയും വരുന്നുണ്ട്. ഇനി ബാത്റൂം ഒന്ന് നോക്കാം. വാൾ ഹാങ്ങിങ് ക്ലോസറ്റ് വിത്ത് കൺസീൽഡ് ഫ്ലഷ് വാൽവാണ് വന്നുള്ളത്, അതും സെറയുടെ തന്നെയാണ് വന്നുള്ളത്. പിന്നെ ഇവിടെയായിട്ട് ഡയവർട്ടർ വന്നിട്ടുണ്ട്, അതും സെറ തന്നെ കൊടുത്തിട്ടുണ്ട്. റെയിൽ ഷവർ വന്നിട്ടുണ്ട്, ഹീറ്റിൻ്റെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. വാഷ് ബേസൻ, മിറർ, ലൈറ്റ് ഒക്കെ കൊടുത്ത് ഭംഗിയൊക്കെ വെച്ചിരിക്കുകയാണ്. താഴെ മാറ്റ് ടൈല് ഭിത്തി ഗ്ലോസിയാണ് വന്നുള്ളത്. ഡോർ കൊടുത്തിരിക്കുന്നത് ഫൈബർ ഡോർ തന്നെയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. താഴെ ഇതിന് രണ്ട് ബെഡ്റൂമുകളാണ് വന്നുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇതിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിലാണ്. ഇത് ഈസ്റ്റ് സൈഡാണ്. ഈസ്റ്റ് സൈഡിലേക്ക് ഹെഡ് പൊസിഷൻ വെച്ചിട്ട് രണ്ട് സൈഡ് ടേബിളൊക്കെ കൊടുത്തിട്ടുണ്ട്. മേലെ ഭംഗിയായിട്ട് ഇൻറ്റീരിയൽ ചെയ്തിട്ടുണ്ട്. സീലിംഗ് ലൈറ്റ് വരുന്നുണ്ട്, എസിയുടെ പോയിന്റ് കൊടുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ നീളം വരുന്നത് ഏകദേശം 12.5 അടി നീളവും 12 അടി വീതിയും വന്നിട്ടുണ്ട്. അപ്പം വലിപ്പമുള്ള ബെഡ്റൂം നമുക്ക് ഇവിടെയും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഭംഗിയുള്ളൊരു കബോർഡാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. വലിപ്പമുള്ള ഒരു 4 പാട്ടായിട്ട് തുറക്കാവുന്ന രീതിയിൽ നല്ല വലിയൊരു കബോർഡ് കിട്ടിയിട്ടുണ്ട്. അതിന് ഉള്ളിലായിട്ട് LED സ്ട്രിപ്പ്, അതായത് പ്രൊഫൈൽ ലൈറ്റൊക്കെ ഓടിച്ച് ഭംഗിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതിൻ്റെ ബാത്റൂമിലേക്ക് ഒന്ന് വരാം. ഫിറ്റിംഗ്സ് എല്ലാം സെറയുടെ തന്നെയാണ്. വാൾ ഹാങ്ങിങ് ക്ലോസറ്റ് കൺസീൽഡ് ഫ്ലഷ് വാൽവ് വരുന്നുണ്ട്. പിന്നെ ഹീറ്ററിൻ്റെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയായിട്ടാണ് ഡൈവർട്ടറും റെയിൻ ഷവറും മറ്റുമൊക്കെ വന്നിട്ടുള്ളത്. ഇവിടെയായിട്ട് വാഷ് ബേസിനും മിററും ലൈറ്റും ഒക്കെ കൊടുത്തിട്ടുണ്ട്. താഴെ മാറ്റ് ടൈല് ഭിത്തി ഗ്ലോസിയാണ്. അപ്പം നല്ലൊരു ബാത്റൂം നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ് പോകേണ്ടത്. സ്റ്റെയർ കൊടുത്തിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. സ്റ്റീലിൻ്റെ ഹാൻഡിൽ വന്നിട്ടുണ്ട്, ഈസി ആയിട്ട് മേലേക്ക് കയറാം. അപ്പോൾ ആ കാണുന്ന വശത്ത് പെർഗോളാസ് കൊടുത്തിട്ടുണ്ട്, അത് നോർത്ത് സൈഡാണ്. അപ്പോൾ ഈസി ആയിട്ട് മേലേക്ക് കയറാം. നമ്മളിപ്പോൾ അപ്പർ ലിവിംഗ് സ്പേസിലാണ് വന്നത്. അപ്പർ ലിവിംഗ് സ്പേസിലേക്ക് കയറി വരുന്നത് തന്നെ ഒരു കമ്പ്യൂട്ടർ ടേബിളിൻ്റെ ഭാഗത്തേക്കാണ്. ഇവിടെ പവർ സ്വിച്ച് വരുന്നുണ്ട്, സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കമ്പ്യൂട്ടർ ടേബിൾ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇതിൻ്റെ ലിവിംഗ് സ്പേസാണ്. നല്ല വലിപ്പമുള്ളൊരു അപ്പർ ലിവിംഗ് സ്പേസ്, നല്ല സ്പേഷ്യസാണ് അപ്പർ ലിവിംഗ് സ്പേസ്. പിന്നെ മേലെ ഭംഗിയായിട്ട് ഇൻറ്റീരിയൽ ചെയ്തിട്ടുണ്ട്, LED ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടൊരു അപ്പർ ലിവിംഗ് സ്പേസ് കിട്ടിയിട്ടുണ്ട്. ടി യൂണിറ്റൊക്കെ ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. താഴെ ധാരാളം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ബെഡ്റൂമിലേക്ക് പോവാം. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഇതിൻ്റെ ഫസ്റ്റ് ബെഡ്റൂമിലാണ്. അപ്പർ ലിവിംഗ് സ്പേസിന് ഫസ്റ്റ് ബെഡ്റൂമിലാണ്. താഴെ ഇതിന് രണ്ട് ബെഡ്റൂം, മേലെ ഇതിന് രണ്ട് ബെഡ്റൂമായിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിൽ മാസ്റ്റർ ബെഡ്റൂമിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. തെക്ക് പടിഞ്ഞാറ് വശം തന്നെയാണ്, അതായത് സൗത്ത് വെസ്റ്റ് കോർണറിൽ തന്നെയാണ് ഈ ബെഡ്റൂം വന്നുള്ളത്. അപ്പോൾ ഹെഡ് പൊസിഷനൊക്കെ ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്, മേലെ ഭംഗിയായിട്ട് ഇൻറ്റീരിയൽ ചെയ്തിട്ടുണ്ട്. സീലിംഗ് ലൈറ്റ് വരുന്നുണ്ട്, ഫാൻ വരുന്നുണ്ട്. വശങ്ങളിലെല്ലാം നല്ല കാറ്റും വെളിച്ചം കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ വിൻഡോസൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് വശം ആയതുകൊണ്ട് തന്നെ പടിഞ്ഞാറ് വശം എന്നുള്ള കാറ്റ് ധാരാളം കയറി വരുന്ന രീതിയിൽ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഭംഗിയായിട്ട് കബോർഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ഡ്രസ്സിംഗ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാത്റൂം ഒന്ന് കാണാം. ഫിറ്റിംഗ്സ് എല്ലാം സെറുകൾ തന്നെയാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടൊരു ബാത്റൂമാണ്. വാൾ ഹാങ്ങിങ് ക്ലോസറ്റ്, ഫ്ലഷ് വാൽവ്, ഡയവർട്ടർ, റെയിൻ ഷവർ, പിന്നെ ഹീറ്ററിൻ്റെ പോയിന്റ് കൊടുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇവിടെയായിട്ട് മിറർ, ലൈറ്റ്, പിന്നെ വാഷ് ബേസിനും കൊടുത്തിട്ടുണ്ട്. താഴെ മാറ്റ് ടൈല് ഭിത്തി ഗ്ലോസിയാണ്. സ്പേഷ്യസ് ആയ ബാത്റൂം തന്നെയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇതിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിലാണ്. താഴത്തെ അതേ പൊസിഷനിൽ തന്നെ ബെഡ്റൂം വന്നിട്ടുണ്ട്. അത് ഏകദേശം 13 അടി നീളവും 12 അടി വീതിയും വരുന്നുണ്ട്. ഹെഡ് പൊസിഷൻ വരുന്നത് കിഴക്ക് വശത്തേക്കാണ്, അതായത് ഈസ്റ്റ് സൈഡിലേക്കാണ്. രണ്ട് സൈഡിലും സൈഡ് ടേബിളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി കിങ് സൈസ് ബെഡിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. പിന്നെ മേലെയായിട്ട് ഭംഗിയായിട്ട് ഇൻറ്റീരിയൽ ചെയ്തിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റ് വരുന്നുണ്ട്, സീലിംഗ് ഫാനൊക്കെ ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും താഴത്തെ അതേ രീതിയിലുള്ള കബോർഡ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ ബാത്റൂമിലേക്കൊന്ന് വരാം. വാൾ ഹാങ്ങിങ് ക്ലോസറ്റ്, ഫ്ലഷ് വാൽവ്, ഡയവർട്ടർ, റെയിൻ ഷവർ, ഹീറ്ററിൻ്റെ പോയിന്റ്, വാഷ് ബേസൻ, മിറർ, ലൈറ്റൊക്കെ കൊടുത്ത് ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. താഴെ മാറ്റ് ടൈല് ഭിത്തി ഗ്ലോസി, ഡോറെല്ലാം ഫൈബർ തന്നെയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ യൂട്ടിലിറ്റേരിയയിലേക്ക് ഒന്ന് വരാം. നമ്മളിപ്പോൾ ഇതിൻ്റെ യൂട്ടിലിറ്റേരിയയിലാണോ എന്നുള്ളത്, നല്ല വലിപ്പമുള്ളൊരു യൂട്ടിലിറ്റേരിയ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും വിൻഡോസ് വരുന്നുണ്ട്. പിന്നെ ഇവിടെയായിട്ട് വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ള വാട്ടർ ലൈനും പവർ ലൈനും വേസ്റ്റ് ലൈനും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് വേണമെങ്കിൽ നമുക്കൊരു
വാഷ് ബേസും വെക്കാം, അതിന് വാട്ടർ ലൈനും വേസ്റ്റ് ലൈനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നമുക്കൊരു യൂണിറ്റ് ഏരിയ നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇതല്ല, ഇതൊക്കെ മാറ്റി നിർത്തിയിട്ട് വേണമെങ്കിൽ നമുക്കൊരു തിയേറ്റർ റൂമാക്കി അറേഞ്ച് ചെയ്യാവുന്നതാണ്. ലെങ്ത്തും കാര്യങ്ങളൊക്കെ നല്ല സ്പേഷ്യസ് ആയതുകൊണ്ട് നല്ലൊരു യൂണിറ്റ് ഏരിയ കം അല്ലെങ്കിൽ ഒരു തിയേറ്റർ റൂമാക്കി നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഓപ്പൺ ഡോർ സീരിയലിലേക്ക് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത് കോൺക്രീറ്റിൽ തന്നെയാണ്. സ്റ്റെയർ നനയാതിരിക്കാൻ വേണ്ടിയിട്ട് പോളികാർബൺ ഷീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, മേലെ ഷീറ്റ് ഇട്ട് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു യൂണിറ്റ് ഏരിയ നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ ബാൽക്കണിയിലേക്കൊന്ന് പോവാം. രണ്ട് സെക്ഷനായിട്ടാണ് ഇവിടെ ബാൽക്കണി കൊടുത്തിട്ടുള്ളത്. ഒന്ന് കവേർഡായിട്ടുള്ളൊരു പോർഷനും പിന്നെ ഒന്ന് ഓപ്പൺ പോർഷനുമായിട്ടാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിൽ സ്റ്റീലിൻ്റെ ഹാൻഡിൽ വരുന്നുണ്ട്, ഗ്ലാസ് വരുന്നുണ്ട്, ഇവിടെ ആയിട്ട് ഒരു എലം തന്നെ കൊടുത്തിട്ടുണ്ട്, ഗ്രാനൈറ്റ് വിരിച്ചിട്ടുണ്ട്. പിന്നെ മേലെ ഭംഗിയായിട്ട് ഇൻറ്റീരിയൽ ചെയ്തിട്ടുണ്ട്, സീലിംഗ് ലൈറ്റൊക്കെ വരുന്നുണ്ട്. ഇനി ഓപ്പൺ പോർഷനിലേക്ക് വരാം. 2x2 മാറ്റ് ടൈൽ തന്നെയാണ് കൊടുത്തുള്ളത്, അപ്പോക്സി വർക്കൊക്കെ ചെയ്ത് നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ വാട്ടർ പ്രൂഫിങ്ങൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഫ്രണ്ട് എലിവേഷൻ്റെ ഭാഗമായിട്ട് വരുന്ന വർക്കുകളും നമുക്കിവിടെ കാണാവുന്നതാണ്. അപ്പോൾ നല്ല നല്ല ചെടികളൊക്കെ വെച്ച് ഈ ബാൽക്കണീനെ കുറച്ചും കൂടി ഭംഗിയാക്കാവുന്നതാണ്. അപ്പോൾ ഭംഗിയുള്ളൊരു വീടിൻ്റെ എല്ലാ കാഴ്ചയും കണ്ടു. ഇനി ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിലേക്ക് പോവാം. 4x650 ലിങ്സ് ലാൻഡ്, 2200 സ്ക്വയർ ഫീറ്റ്, 4+ യൂട്ടിലിറ്റിയാണ് വീട് വരുന്നത്. രണ്ട് വലിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. നല്ല കിണർ വെള്ളം കിട്ടുന്ന ഏരിയ ആണ്. നല്ലൊരു പഞ്ചായത്തിലും കൂടിയാണ് ഈ വീട് വരുന്നത്. 2020 എന്ന പ്രസ്ഥാനം കൊണ്ട് ശ്രദ്ധേയമായിട്ടൊരു പഞ്ചായത്തിലും കൂടിയാണ് ഈ വീടുള്ളത്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില 85 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്ന വിലയാണ്. വില നെഗോഷ്യബിൾ ആണ്. എല്ലാ ബാങ്കിൽ നിന്നും നമുക്ക് ലോൺ സൗകര്യവും അവൈലബിൾ ആണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഫീൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് സൈറ്റ് വിസിറ്റ് ചെയ്യാനും. പിന്നെ ലോൺ അസിസ്റ്റ് ചെയ്യുന്നതിനും പിന്നെ എടുത്തു പറയേണ്ടത് രജിസ്ട്രേഷൻ പർപ്പസിന് ആവശ്യമായിട്ടുള്ള പേപ്പർ വർക്കിനും എല്ലാത്തിനും നിങ്ങളുടെ കൂടെ നിൽക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോസുമായിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വരേണ്ടതുണ്ട്. അതിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.